ഷംസീറിന്റെ ശാസ്ത്രവും മിത്തും സംബന്ധിച്ച പ്രസംഗം വിവാദമായതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിരവധി ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നത്. എൻഎസ്എസും ബിജെപിയുടെയും കൊലവിളി മുദ്രാവാക്യം ഒരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. പലരും ഗണപതിക്ക് അർച്ചനയും വഴിപാടും നടത്തി. സ്പീക്കർ ഈ പരാമർശത്തിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്തു നിന്നും മാറ്റണമെന്നും സുകുമാരൻ നായർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഷംസീർ പറഞ്ഞത് ശരിയായ കാര്യമാണ്. അതിന്റെ പേരിൽ തിരുത്തോ മാപ്പോ പറയേണ്ടയോ ആവശ്യമില്ല. മുൻപ് നെഹ്റുവും ശശി തരൂരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സ്പീക്കറും പറഞ്ഞിട്ടുള്ളത്. ഷംസീറിന് പിന്തുണയുമായി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ പി ജയരാജനും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: കേരളത്തിന്റെ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിനു നേരെയുള്ള ആക്രോശവുമായി ഇന്ന് NSS ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരും ആഹ്വാന പ്രകാരം ജാഥകൾ നടത്തുകയാണ്. എന്തിന്? ശാസ്ത്രമാണ് ഇന്ന് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമെന്ന് പ്രസംഗിച്ചതിന് ഗണപതിയെക്കുറിച്ചുള്ള പരാമർശം തങ്ങളുടെ വികാരം വ്രണപ്പെടുത്തിയെന്നാണ് സുകുമാരൻ നായർ പറയുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തും RSS എല്ലാം കൂടെയുണ്ട്. ഷംസീർ പറഞ്ഞത് ഗണപതിക്കോ മറ്റേതെങ്കിലും ആരാധനാ മൂർത്തികൾക്കോ വിശ്വാസത്തിനോ ഒന്നും എതിരായിട്ടല്ല. അവയെല്ലാം ഉപയോഗപ്പെടുത്തി RSSഉം കേന്ദ്ര ഭരണകൂടവും നടത്തുന്ന ശാസ്ത്ര നിരാശ പ്രവർത്തനങ്ങൾക്കും പ്രസ്താവനകൾക്കും എതിരെയാണ്. ആ വാക്കുകൾ വളച്ചൊടിച്ച് രാഷ്ട്രീയ ഹിന്ദുത്വത്തിന്റെ ശാസ്ത്രീയ വിരുദ്ധതയ്ക്കെതിരെയുള്ള വിമർശനം ഹൈന്ദവ വിശ്വാസികൾക്കെതിരെയാണെന്നും വരുത്തി തീർക്കാനും അതുവഴി രാഷ്ട്രീയ ലാഭം കൊയ്യാനുമുള്ള ശ്രമമാണ് ഇന്ന് നടക്കുന്നത്. വർഗീയ വിഭജനം സൃഷ്ടിച്ച് ലാഭം ഉണ്ടാക്കുക എന്ന രാഷ്ട്രീയ ഹിന്ദുത്വ അജണ്ടയുടെ ലക്ഷ്യമായാണ് തീവ്ര വലതുപക്ഷ സമുദായ നേതൃത്വവും RSSഉം ഉദ്ദേശിക്കുന്നതെന്നും വ്യക്തമാണ്. അതിന് സ്പീക്കറുടെ പ്രസ്താവനയെ ഉപയോഗിക്കുകയാണ്. ഷംസീർ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ മതവും രാഷ്ട്രീയവുമെല്ലാം പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അപാര വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണ് സുകുമാരൻ നായർ സംസാരിക്കുന്നത്. ശാസ്ത്രമല്ല വിശ്വാസമാണ് പ്രധാനം എന്നാണ് ഇപ്പോൾ സുകുമാരൻ നായർ പറയുന്നത്. വിശ്വാസവും ശാസ്ത്രവും തമ്മിലൊരു സംഘർഷവും ഈ വിഷയത്തിലില്ല. ഷംസീർ സംസാരിച്ചതിൽ വിശ്വാസത്തോടോ ഏതെങ്കിലും മതത്തോടോ ഉള്ള വിമർശനമില്ല. രാഷ്ട്രീയ ഹിന്ദുത്തോടുള്ള വിമർശനത്തെ വിശ്വാസത്തോടുള്ള വിമർശനമാക്കി ചിത്രീകരിച്ച് തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് കേരളം ഒന്നിച്ചു നിന്ന് ചെറുക്കേണ്ടതാണ്. വിശ്വാസികളായ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവരുടെ പ്രശ്നം വിശ്വാസമോ ദൈവമോ ഒന്നുമല്ല, മറിച്ച് അവരുടെ വർഗീയ താല്പര്യങ്ങളാണ് എന്നതാണ്. ഒരു വിശ്വാസത്തിനും വിശ്വാസിക്കും സ്പീക്കറോ അദ്ദേഹം ഉൾപ്പെടുന്ന ഇടതുപക്ഷമോ എതിരല്ല. എന്നാൽ ശാസ്ത്രത്തെ നിഷേധിച്ചും പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കിയും കപട ശാസ്ത്രങ്ങളെ പ്രോത്സാഹിപ്പിച്ചും രാഷ്ട്രീയ ഹിന്ദുത്വം നടത്തുന്ന രാഷ്ട്രീയ അജണ്ടയെ ഇടതുപക്ഷം എതിർക്കുന്നു. അതിന് നമ്മുടെ കുട്ടികൾ ശാസ്ത്രബോധത്തോടെ വളരാനാണ്. ആധുനിക ലോകത്ത് അവർ പിന്തള്ളപ്പെടാതിരിക്കാനും ഇന്ത്യയുടെ ശാസ്ത്ര പൈതൃകം സംരക്ഷിക്കപ്പെടണമെന്നുമാണ്. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്.